ഫാത്തിമ ശർമ്മ. റിതം വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിദ്യാർത്ഥികളിൽ ആവേശത്തിരയിളക്കി സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. തികച്ചും ജനാധിപത്യ രീതിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഫഹ്മ മറിയത്തെ സ്കൂൾ ലീഡറായും മുഹമ്മദ് ഉവൈസിനെ ഡെപ്യൂട്ടി ലീഡറായും തെരഞ്ഞെടുത്തു. വില്ലൂർ AMLP സ്കൂൾ വിദ്യാർത്ഥികൾ ഇനി പറയും ഹായ് ഇംഗ്ലീഷ്. മഴയെ നനയാം, വയലിലൂടെ നടക്കാം, പരിസരം നടത്താം വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമാണ്. AMLP സ്കൂൾ വില്ലൂർ വൈവിധ്യമാർന്ന പരിപാടികളോടെ വായനാ വാരാചരണത്തിന് തുടക്കമായി. വിദ്യാരംഗം കലാസാഹിത്യ വേദി പ്രവർത്തനോദ്ഘാടനം ശ്രീ മുഹമ്മദ് പേരാമ്പ്ര നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. വിദ്യാർത്ഥികളിൽ ആവേശത്തിരയിളക്കി സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. തികച്ചും ജനാധിപത്യ രീതിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഫഹ്മ മറിയത്തെ സ്കൂൾ ലീഡറായും മുഹമ്മദ് ഉവൈസിനെ ഡെപ്യൂട്ടി ലീഡറായും തെരഞ്ഞെടുത്തു. വില്ലൂർ AMLP സ്കൂളിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ വീറും വാശിയും പ്രതിഫലിക്കുന്നതായിരുന്നു. ജനാധിപത്യത്തിൻ്റെ ഉത്സവമായ തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പാലിക്കൽ, നാമനിർദ്ദേശ പത്രിക നൽകൽ, പിൻവലിക്കൽ, തെരഞ്ഞെടുപ്പ് പ്രചാരണം, റാലി, പോളിംഗ് ബൂത്ത്, കുട്ടികളിൽ ഒരേ സമയം ആവേശവും കൗതുകവും ഉണർത്തുന്ന രീതിയിലാണ് സംഘടിപ്പിച്ചത്. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഇലക്ഷൻ നടക്കുകയായിരുന്നു. ഞാനായിരുന്നു ഒരു സൈഡിംഗ് ഓഫീസർ. രണ്ട് സ്ഥാനത്തേക്കായിരുന്നു ഇലക്ഷൻ, ഒന്ന് സ്കൂൾ ലീഡർ സ്ഥാനത്തേക്കും പിന്നെ ക്ലാസ് ലീഡർ സ്ഥാനത്തേക്കും. ശരിക്കും ഇലക്ഷൻ നടക്കുന്ന പോലെ തന്നെ നടന്നിട്ടുണ്ട്. ഉദാഹരണം, നമ്മുടെ ബാലറ്റ് പേപ്പറിൻ്റെ അതേ രീതിയിൽ ഉള്ള ബാലറ്റ് തയ്യാറാക്കി, കുട്ടികളുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള ബാലറ്റുകൾ തയ്യാറാക്കിയാണ് നമ്മളിപ്രാവശ്യം കുട്ടികളുടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായി സ്കൂൾ അധ്യാപകനായ അനസ് മാസ്റ്ററും പോളിംഗ് ബൂത്ത് ഓഫീസറായി 4 ക്ലാസ്സിലെ അനഘയും നിയമിക്കപ്പെട്ടു. വില്ലൂർ AMLP സ്കൂൾ വിദ്യാർത്ഥികൾ ഇനി പറയും ഹായ് ഇംഗ്ലീഷ്. ഹലോ ഇംഗ്ലീഷ് പരിപാടിയുടെ ഭാഗമായി ഹായ് ഇംഗ്ലീഷ് എന്ന പേരിൽ ഇംഗ്ലീഷ് ക്ലബ് ഉദ്ഘാടനവും ഏകദിന ശില്പശാലയും നടന്നു. ഇംഗ്ലീഷ് ലളിതവും രസകരവുമാക്കാനായി സംഘടിപ്പിച്ച ശില്പശാല വാർഡ് കൗൺസിലർ സുബേ ടേപ്പെ ഉദ്ഘാടനം ചെയ്തു. ശില്പശാലയ്ക്ക് റിയാസ് മാസ്റ്റർ, ഷാക്കിർ മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി. ശില്പശാലയിൽ രൂപപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ പ്രകാശനം മലപ്പുറം VPO ടോമി മാത്യു സർ, അസീസ് മാസ്റ്റർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. മഴയെ നനയാം, വയലിലൂടെ നടക്കാം, പരിസരം നടത്താം വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമാണ്. വയലും കുളങ്ങളും അപൂർവ കാഴ്ചകളായ ഇന്ന് മഴ നനയാനും വയലും കുളങ്ങളും കാണാനുമായി 4 ക്ലാസ്സിലെ കുട്ടികൾ കല്ലട വയലിലേക്കും ഉദരാണിക്കുളത്തിലേക്കും പഠനയാത്ര നടത്തുകയുണ്ടായി. കുട്ടികൾക്ക് വേറിട്ട അനുഭവങ്ങളും ഏറെ ആനന്ദവും നൽകിയ യാത്രയ്ക്ക് സിദിൻ മാസ്റ്റർ, സലീം മാസ്റ്റർ, അഷറഫ് മാസ്റ്റർ, ഫസീല ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി. AMLP സ്കൂൾ വില്ലൂർ വൈവിധ്യമാർന്ന പരിപാടികളോടെ വായനാ വാരാചരണത്തിന് തുടക്കമായി. വിദ്യാരംഗം കലാസാഹിത്യ വേദി പ്രവർത്തനോദ്ഘാടനം ശ്രീ മുഹമ്മദ് പേരാമ്പ്ര നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ PN പണിക്കർ ചലപതിനുമായ June 19 വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. വായനാ വാരാചരണത്തിന്റെ ഭാഗമായി പുസ്തകപ്പൂ, പുസ്തകമരം, സാഹിത്യകാരന്മാരെ പരിചയപ്പെടാം, സാഹിത്യ കേസ് തുടങ്ങിയ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. വായനാ വാര സമാപന ദിവസം വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനം പ്രശസ്ത നാടക നടൻ ശ്രീ മുഹമ്മദ് പേരാമ്പ്ര നിർവഹിച്ചു. വാർത്തകൾ അവസാനിക്കുന്നില്ല. പുതുമയുള്ള വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.